ഓക്കെ, സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വയർലെസ് ഇയർബഡ്സിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ലോ ബഡ്ജറ്റിൽ ഒരുപാട് ആളുകൾ സെർച്ച് ചെയ്യുന്ന കാര്യം ലോ ബഡ്ജറ്റിലുള്ള വയർലെസ് ഹെഡ്സെറ്റ്, വയർലെസ് എയർപോഡ്സ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നെക്ക് ബാൻഡ് ഒക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരും എയർപോഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് സിമ്പിളായിട്ട് കണക്ട് ചെയ്യുക, സിമ്പിളായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും ഈ ഒരു ഇയർപോഡ്സ് ആകുമ്പോൾ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ ഒരു 300-350 രൂപകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു വയർലെസ് ഇയർബഡ്സ് ആണ് കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ M10 എന്നുള്ള ബ്രാൻഡിനാണ്. ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും ഈ ഒരു ബ്രാൻഡിൻ്റെ തന്നെ. പിന്നെ ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ചാർജ് നടക്കാനും പവർ ബാങ്കിൻ്റെ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സംഭവമാണ്. നമുക്ക് ഏതായാലും ബോക്സിലേക്ക് വരാം. ബോക്സ് അൺബോക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു റിവ്യൂ കൂടി ചെയ്യാം. നമുക്ക് സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, ബാറ്ററി ബാക്കപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് വർത്ത് ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇറ്റ്സ് മീ റംഷു, വെൽക്കം ബാക്ക് ടു ഇ മീഡിയ. അപ്പോൾ ഏതായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതാണ് ബോക്സ് വരുന്നത്. ബോക്സിലുള്ള കാര്യങ്ങളും എന്തൊക്കെയുള്ള നമുക്ക് നോക്കാം. അപ്പോൾ ബോക്സിൽ ഫ്രണ്ടിലായിട്ട് ഇതാ നിങ്ങൾക്ക് കാണാം M10 എന്നുള്ള ബ്രാൻഡിങ് അവിടെ കാണാം. അതുപോലെ തന്നെ ന്യൂവസ്റ്റ് ഡിജിറ്റൽ ഇൻഡിക്കേറ്റർ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് അതിൻ്റെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഓക്കെ, അതിന് താഴെയായിട്ട് ബ്ലൂടൂത്ത് വെർഷൻ V5.1 ആണ് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലായിട്ട് ഇതാ M10 എന്ന ബ്രാൻഡിങ് ഇവിടെ കാണാം. പിന്നെ നമ്മളെ ചാർജിങ് ഇൻഡിക്കേഷൻ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അവിടെ കൊടുത്തിട്ടുണ്ട് സ്റ്റാൻഡേർഡ് LED, ലക്ഷറി LED, 2 ടൈപ്പ് ഉണ്ട് തോന്നുന്നുണ്ട്. ടച്ച് വെർഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ്, ബ്ലാക്കിന് ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പുറകുവശത്ത് വന്നാൽ ഇതാ വയർലെസ് വെർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. V5.1 നമ്മൾ നേരത്തെ പറഞ്ഞു, ബ്ലൂടൂത്ത് വെർഷൻ. പിന്നെ വയർലെസ് പ്രൊഫൈൽസ് കാര്യങ്ങൾ, ട്രാൻസ്മിഷൻ ഡിസ്റ്റൻസ് 10 മീറ്റർ ആണ്. പിന്നെ ചാർജിങ് ടൈം എബൌട്ട് 2 hours, 2 മണിക്കൂർ ചാർജിങ് ടൈം. ഓക്കെ, സ്റ്റാൻഡ് ബൈ മോഡിൽ 250 hours കിട്ടുന്നതാണ് ഇതിൽ പറയുന്നത്. മ്യൂസിക് പ്ലേ ഇവിടെ 5 hour കൊടുത്തിട്ടുണ്ട് ഇയർബഡ്സിൻ്റെ. പിന്നെ ഔട്ട്പുട്ട് വോൾട്ടേജ് കാര്യങ്ങൾ 5 വോൾട്ട് 1 ആംപിയർ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബാക്കിലുള്ളത്. ബാക്കിൽ അതിൻ്റെ ചെറിയൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതുപോലെ തന്നെ ട്രൂ വയർലെസ് സ്റ്റീരിയോ, അൾട്രാ സ്മാള്, കോൾ മ്യൂസിക്, ഫാസ്റ്റ് ചാർജിങ്, ഇത്രയും ഈ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓവറോൾ ബോക്സിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. ഓക്കെ, നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അൺബോക്സ് ചെയ്ത ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇയർബഡ്സ്. അതുപോലെ തന്നെ അതിൻ്റെ പവർ യൂണിറ്റ് ഇവിടെ കാണാം. അത് നമുക്ക് മാറ്റി വെക്കാം. താഴെയായിട്ട് ഇതാ ഒരു USB കേബിൾ കൊടുത്തിട്ടുണ്ട് ചാർജ് ചെയ്യാനായിട്ടുള്ള. 3 ടൈപ്പ് ഇയർ ട്രിപ്സ് കൊടുത്തിട്ടുണ്ട്, ആ റബ്ബർ ടൈപ്പ്. അതായത് സ്മാൾ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജും ഉണ്ട്. 3 ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ ആർക്കും യൂസ് ചെയ്യാൻ പറ്റും. നമ്മളെ ചെവിയുടെ ആ ഒരു അളവിനനുസരിച്ച് എല്ലാവർക്കും അതിനനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇത്രയും കാര്യമാണ് അൺബോക്സിലുള്ളത്. പിന്നെ ചെറിയൊരു യൂസർ മാനുവലും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇയർബഡ്സും അതിൻ്റെ പവർ യൂണിറ്റും. നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ ഇത് ഓഫായിട്ടാണ് കാണിക്കുന്നത്. ഈ ഇയർബഡ്സ് ഇതിൽ ഇട്ട് നോക്കട്ടോ. ഓക്കെ, ഒന്നിട്ടു. അതിലൊന്ന് വന്ന് ബി പ്രൗഡ് എന്ന് പറഞ്ഞിട്ട് റൈറ്റിലേത് വന്ന് നമ്മൾ ലെഫ്റ്റ് ഇട്ട് നോക്കുക. ഓക്കെ, സെറ്റ്. ബി ലൗഡ്, ബി പ്രൗഡ്, ലെഫ്റ്റ് റൈറ്റ് കറക്റ്റ്. അതിൻ്റെ ചാർജ് കയർന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ഓവറോൾ ഇതിലുള്ള ചാർജ് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓരോന്നിലും ഓരോ ഇയർപോഡിലും എത്ര ചാർജ് ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഇൻഡിക്കേറ്റർ വെച്ച് കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു ഗ്ലാസ് കൂട്ടിയാൽ ഇതാ ഒരു കൂളിംഗ് എഫക്റ്റിൽ കാണാൻ പറ്റും. നല്ലൊരു ഇതായിട്ട് തോന്നി. പിന്നെ ഇതാ ഇയർപോഡ്സിൽ ഇതാ 2 ഭാഗത്തായിട്ടും റെഡ് കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇത് ഫുൾ ചാർജ് ആയാൽ ഇതാ ഇതുപോലെ ബ്ലൂ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമ്മുടെ ഇയർപോഡിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വന്നാൽ ഇതാ ഇതുപോലെ നമുക്ക് പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യുന്ന പറഞ്ഞു. അതിനുള്ള പോർട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു USB കണക്ടറും കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ചാർജ് ചെയ്യാനുള്ള USB പോർട്ട്. ഈ ഒരു ഭാഗത്ത് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ എയർപോഡ്. ഇനി നമുക്ക് മൊബൈൽ ഫോണിൽ കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ വോയിസ് ക്ലാരിറ്റി, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കാം. സാധാരണ രീതിയിൽ നമ്മളെ ഇയർബഡ്സിനൊക്കെ ഉണ്ടാവേണ്ട പോലെ തന്നെ 2 ഇയർബഡിനും 2 ഫംഗ്ഷനുകളുണ്ട്. എന്തൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് ആയിട്ട് റൈറ്റ് സൈഡിലെ ഇയർബഡ് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് സോങ്ങും, അതുപോലെ തന്നെ 3 times നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് വോളിയം അപ്പ് ചെയ്യാനും പറ്റും. നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് സോങ്ങിന് മുന്നത്തെ സോങ്, പ്രീവിയസ് സോങ് നോക്കാനും, അതുപോലെ തന്നെ 3 times ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വോളിയം ഡൗൺ ചെയ്യാനും പറ്റും. അപ്പോൾ നോർമലായിട്ടുള്ള നല്ല ഒരു വോയിസ് ക്വാളിറ്റിയാണ് കിട്ടുന്നത്. അത്യാവശ്യം ബാസും കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് വെർത്താണെന്ന് ചോദിച്ചാൽ വെർത്ത് തന്നെയാണ്. കാരണം നമുക്ക് അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, നല്ലൊരു വോയിസ് ക്വാളിറ്റി കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു, അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാനിതാ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് അതുപോലെ കണക്ട് ചെയ്ത് നോക്കുകയാണ്. ഫോണിൽ കണക്ട് ചെയ്ത് ഓക്കെ. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും ചാർജ് കയറുന്നുണ്ട്.
അപ്പോൾ ശരിക്കും നമുക്കൊരു മിനി പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ വലിയൊരു പവർ ബാങ്കിൻ്റെ ആ ഒരു പവറും അതുപോലെ തന്നെ ആ ഒരു ഇത് കിട്ടണമെന്നില്ല. നമുക്ക് അത്യാവശ്യം ചാർജ് ഇല്ലാത്ത ടൈമിൽ പെട്ടെന്ന് ചാർജ് കയറ്റാനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ എയർബഡ്സ് കുറഞ്ഞ വിലക്ക് വാങ്ങാൻ വിചാരിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ഗുഡ് ബൈ.